ഹലോ ഗൈസ്, ഇപ്പം സമയമെന്ന് പറഞ്ഞാൽ രാത്രി 9 മണിയാണ്. അപ്പം നമ്മളുള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് ഇത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം വഴിയേ. അപ്പം നമ്മൾ ഫുഡ് വാങ്ങിക്കാനായി വന്നതാണ്, ഡിന്നർ കഴിച്ചിട്ടില്ല. അപ്പം ഡിന്നർ വാങ്ങിക്കാനായിട്ട് വന്നതാണ് നമ്മൾ. ഇതിനകത്ത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, ഇത് കപ്പ ബിരിയാണിയാണ് ഗൈസ്. നമ്മൾ 2 പ്ലേറ്റ് കപ്പ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അതാണ് ചേട്ടൻ അവിടെ നിന്ന് അടിച്ച് വരട്ടി എടുക്കുന്നത്. കടായിലിട്ട് നല്ല രീതിക്ക് വരട്ടി എടുക്കുന്നുണ്ട്. കപ്പ ഇട്ട് അതിലേക്ക് ബീഫ് ഇട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. സംഭവം റെഡി ആക്കിയിട്ടുണ്ട്. സൂപ്പർ ചൂട് കപ്പ ബിരിയാണി. ഇതാണ് അവരെ ഒരു പ്ലേറ്റ്. ഇത് 130 രൂപ സാധനമാണ്, ഒരു പ്ലേറ്റാണിത്. ഇവിടെ ഇത് മാത്രമല്ല, ഒരുപാട് ഐറ്റങ്ങൾ കിട്ടും. ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, കാട ഫ്രൈ, പിന്നെ ലിവർ ഫ്രൈ. നമ്മൾ ലിവർ ഫ്രൈയും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ 2 പ്ലേറ്റ് കപ്പ ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ സ്പോട്ടിലാണ് അവർ ഉണ്ടാക്കി തരുന്നത്. മറ്റേ വേവിച്ച കപ്പ ഇട്ടിട്ട് അതിൽ ബീഫൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് ഡ്രൈ പോലെ വേണമെങ്കിൽ ഡ്രൈ പോലെ വാങ്ങിക്കാം. കുറച്ച് ഗ്രേവി ഐറ്റം ആയിട്ട് വാങ്ങിക്കണം, ഗ്രേവി ഐറ്റം അങ്ങനെ വാങ്ങിക്കാം. നമ്മൾ ഇത്തിരി മിക്സ് ആയിട്ടാണ് വാങ്ങിച്ചത് നല്ല രീതിക്ക്. അപ്പം കഴിക്കാൻ നല്ല സുഖം ഉണ്ടാവും. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ പാർസലാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളിപ്പം റൂമിൽ പോയിട്ടേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളവിടെ പാർസലൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഗേസ് എറണാകുളം കടവന്തറയാണ്. കടവന്തറ ജംഗ്ഷനിൽ തന്നെയാണ്. അവിടെ റോഡ് സൈഡിലായിട്ടാണ് ഈ തട്ടുകട. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് പേരെന്നവരങ്ങനെ ഇല്ല, തട്ടുകടയാണ്, റോഡ് സൈഡിലെ കടയാണ്. അപ്പോൾ നമ്മളെന്തായാലും ആ പാർസലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പൊതി തുറന്ന് നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാർസൽ തുറന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ മണ്ടയിലെ ഉള്ളിലെ സ്മെല്ലും നല്ല സൂപ്പർ ചൂടുണ്ട്. നമ്മൾ സ്പോട്ടിൽ തന്നെ അവർ അടിച്ചു തരുന്നുണ്ട്. നല്ല ചൂട് സാധനമാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സൂപ്പർ ചൂടാണ് കേട്ടോ സാധനം. അതുകൊണ്ട് തന്നെ കഴിക്കാൻ വേറൊരു ഫീലായിരിക്കും. ചൂട് സാധനം കഴിക്കാൻ എപ്പോഴും നമുക്ക് വേറെ ഫീലാണല്ലോ ഗേസ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്ന് കുറച്ചെടുത്തിട്ട് ആ ബീഫിൻ്റെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കിടക്കുന്നതെന്ന് ഉള്ളി എല്ലാം കൂടെ ആയിട്ടൊന്ന് എടുത്ത് കുറച്ചങ്ങോട്ട് ഞാൻ വായിലോട്ട് വെച്ചപ്പോൾ വാ, കൊള്ളാം കേസ്. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഐറ്റമാണ് കേസ്, അടിപൊളി ഐറ്റമാണ്. ഒറ്റ ഇരിപ്പിനിരുന്ന ഒരു 2 പ്ലേറ്റ് എങ്ങനെയായാലും നമ്മൾ കഴിക്കും. അങ്ങനത്തെ ഒരു ഐറ്റമാണ് സംഭവം. മടുപ്പ് തോന്നില്ല നമുക്ക് കഴിക്കാൻ. കപ്പ അല്ലെങ്കിൽ നമ്മൾ ഫേവറേറ്റ് ആണല്ലോ. സംഭവം സൂപ്പർ ഐറ്റം കേട്ടോ, സൂപ്പർ, ഒരു കുഴപ്പമില്ല, അടിപൊളി ഐറ്റം. എന്നാലും ഞാൻ കുറച്ചുകൂടെയൊക്കെ അത് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ഗേസ് നമ്മളെ ഐറ്റം. അടുത്ത ഐറ്റം ലിവർ ഫ്രൈ ആണ് ഗേസ്, ലിവർ ഫ്രൈ. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഞാൻ കുറച്ചങ്ങോട്ട് കഴിച്ച് നോക്കുകയാണ് ഗേസ്. എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് അറിയണ്ടേ. ഞാൻ കുറച്ച് കഴിച്ചപ്പോൾ സൂപ്പർ ഐറ്റം ഗേസ്, സൂപ്പർ ഐറ്റം. ലിവർ ഫ്രൈ വേറെ ലെവൽ ഐറ്റം കേട്ടാ. അപ്പോൾ അതിൻ്റെ കുറച്ച് ലിവർ ഫ്രൈയും നമ്മുടെ ആ കപ്പ ബിരിയാണിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഒന്ന് കഴിച്ചു നോക്കി ഗേസ്. വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഐറ്റം ഗേസ്, സൂപ്പറായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഗേസ്. സംഭവം നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കപ്പ ബിരിയാണി കൂടുതലും ഡ്രൈ ആയിരിക്കും എല്ലാവർക്കും ഇഷ്ടം. നമ്മൾ കുറച്ചുകൂടെ ഇത്തിരി ഡ്രൈ അല്ലാത്ത രീതിയിൽ നമ്മൾ വാങ്ങിച്ചതേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിന് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും കേസ് നമ്മളെ വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും.